നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ ഒരു ഗ്രൈൻഡിങ് മെഷീൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചും അതിൻ്റെ സ്പെയർ പാർട്സിനെക്കുറിച്ചും ആണ് ഇന്നിവിടെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ഗ്രൈൻഡിങ് മെഷീൻ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്കൊരു ഗ്രൈൻഡിങ് മെഷീൻ റിപ്പയർ ചെയ്യുന്നതിനും വളരെ കൂടുതൽ സഹായകമാകും. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നമുക്ക് ആദ്യമായി വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.